ഹായ് ഫ്രണ്ട്സ്, അനി ആൻഡ് ഫാമിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ഉപകാരപ്രദമായ ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് ചായക്കറി അല്ലേ. അപ്പോൾ ചായക്കറി വീണ പിന്നെ ഡ്രസ്സൊന്നും ഒന്നിനും കൊള്ളില്ലായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉരുളക്കിഴങ്ങ് സവാളയൊക്കെ വാങ്ങുമ്പോൾ എന്താ ചെയ്യുന്നത്, എല്ലാം കൂടെ ഒന്നിച്ചങ്ങിടും. അപ്പോൾ പെട്ടെന്ന് അത് ചീത്തയായിപ്പോവും, കിഴങ്ങും ചീഞ്ഞു പോവും, സവാളയും ചീഞ്ഞു പോവും. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഒന്നിച്ചിടുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും ഉരുളക്കിഴങ്ങും സവാളയും കൂടെ ഒന്നിച്ചിടാനേ പാടില്ല, അത് മാറ്റി വയ്ക്കണം. നമ്മൾ തക്കാളി വാങ്ങുമ്പോൾ തക്കാളി സെപ്പറേറ്റ് അല്ലേ വയ്ക്കുന്നത്, അതുപോലെ തന്നെയാട്ടോ ഇതും. സവാള വേറെ വയ്ക്കുക, ഉരുളക്കിഴങ്ങ് വേറെ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് സവാള ഇട്ട് കൊടുക്കാം, ഉരുളക്കിഴങ്ങ് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മാത്രമേ വയ്ക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സവാള ഉരുളക്കിഴങ്ങ് ചീത്തയായി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, അപ്പോൾ ഇത് കണ്ടോ, ചെറുനാരങ്ങയൊക്കെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ എന്ത് പറ്റും, കേടായിപ്പോവും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉണങ്ങിപ്പോവും, കളറൊക്കെ മാറും, പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തും. അപ്പോൾ ഈ നാരങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ഈ നാരങ്ങയുടെ പുറമേലായിട്ട് ഇങ്ങനെ പുരട്ടിക്കെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കണ്ട കയ്യിലിട്ട്, അത് കൂടുതലുണ്ടെങ്കിൽ കൂടുതലെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിലിട്ട് അല്പം ഓയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി എടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നാരങ്ങ കേടുകൂടാതിരുന്നോളും. എത്ര നാരങ്ങ വേണമെങ്കിലും ഇങ്ങനെ ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരും ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരിക്കും മുള്ളൻവെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ നാടൻ മുള്ളൻവെള്ളരിയാണ് കേട്ടോ. അപ്പോൾ മുള്ളൻവെള്ളരി നമ്മൾ ഇത് തോലൊക്കെ ചെത്തിയിട്ട്, ചിലർ തോൽ ചെത്താതെ തന്നെ കഷ്ണിച്ച് തിന്നും കടിച്ച് തിന്നും കേട്ടോ. പക്ഷേ അതൊരു സ്ഥിരമായി കഴിക്കുന്നവർക്കാണ് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്തുള്ളവർക്ക്, ഇടയ്ക്കൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ തൊലിയിലൊരു ചൊന പോലെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ചുണ്ടിലും അല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ഒരു ഇഷ്ടക്കുറവ് വരും, അല്ലെങ്കിൽ ഒരു പൊള്ളൽ പോലെ ഫീൽ ചെയ്യും, ചെറുതായിട്ടൊരു എന്തേലും ഒരു ചൊന പോലെ. അപ്പോൾ അങ്ങനെ വരും. നമ്മളിപ്പോൾ മാങ്ങയുടെ മുൻഭാഗത്തുള്ള ആ ഞെട്ടിലുള്ളൊരു ചൊനയില്ല, അതുപോലെ ഒരു കുഞ്ഞെന്താ നമുക്ക് ചിലപ്പോൾ അറിയാൻ പോലും പറ്റില്ല. പക്ഷേ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്ത് തോന്നും. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ തൊലി കളഞ്ഞിട്ട് കഴുകാതെ എടുക്കരുത്, കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഷർട്ടിലായാലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഉടുപ്പിലായാലും, നമ്മൾ ചായ കുടിക്കുമ്പോൾ എന്തായാലും ഒരു അല്പം ചായയൊക്കെ വീണിട്ടുണ്ടാവും. ചായ വീഴാത്ത ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ ഡ്രസ്സിലൊക്കെ ചായ വീണിട്ട് നമ്മളത് മാറ്റിയിട്ടിട്ടുണ്ടാവും. വെള്ള ഡ്രസ്സാണെങ്കിൽ പറയേ വേണ്ട, പിന്നെ ഉപയോഗിക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സിലെ കറ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഈ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കും വേറെ പുറത്തു പോയി ഒന്നും വാങ്ങുമോ, ഇതിൽ ലിക്വിഡ്സൊന്നും നമ്മൾ എന്താ കെമിക്കൽസ് ആയിട്ടുള്ള ഒന്നുമല്ല കേട്ടോ. ഒരു കെമിക്കൽസും ഇല്ലാതെയുള്ള സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ഡപ്പ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഡപ്പ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെയ്യുന്ന സാധനത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ, സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ചില്ലിൻ്റെ പാത്രമോ ഒക്കെയാണ്, അതിലോട്ട് ആ സ്മെല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് പിന്നെ ഉപയോഗിക്കേണ്ട പാത്രങ്ങളല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു കുളിക്കുന്ന സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്നൊരു സോപ്പ് എടുക്കുക. ആ സോപ്പ് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് കവർ പൊട്ടിച്ചെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ അതല്ല, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും അതും പറയാം, ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളാണ് ഏറ്റവും സന്തോഷം. അതെ, ഞാൻ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, അല്പം മതി. ഇനി നമുക്കിതിലോട്ട് വേണ്ട സാധനം എന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പേസ്റ്റാണ്, അത് കോൾഗേറ്റോ ക്ലോസപ്പ് എന്തോ ആവട്ടെ, ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുക്കുക. ആ പേസ്റ്റ് കുറച്ച് ഇതിലകത്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തിനും ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനമാണല്ലോ പേസ്റ്റ്. അപ്പോൾ ഒരു അല്പം ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കണ്ട, കുറച്ചുകൂടി എടുക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ക്ലീനിങ്ങിനായിട്ടൊക്കെ വെച്ചിരിക്കുന്ന പേസ്റ്റാണ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ക്ലീൻ ചെയ്യാനൊക്കെ എടുക്കും. അപ്പോൾ അല്ലെങ്കിൽ കവറായാലും മതി, കവറിലുള്ളതാണെങ്കിൽ ഒന്ന് ചുരണ്ടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ഒരല്പം ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ, കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. പൊടി ഉപ്പ് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. കല്ലുപ്പം ഭയങ്കര കട്ടിയായിട്ടിരിക്കും, അത് വേണ്ട. പൊടിയുപ്പ് മതി. പിന്നെ ഒരല്പം വിനാഗിരിയും കൂടെ ഒഴിക്കുക കേട്ടോ. വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒരു നുള്ള മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കി എടുക്കാൽ മതി, ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ ഈ ഡ്രസ്സിലേക്ക് വേറെ നനച്ചൊന്നും ആദ്യം കൊടുക്കണ്ട കേട്ടോ. ഈ വിനാഗിരിയുടെ എന്തിൽ തന്നെ ഈ ഡ്രസ്സ് നനഞ്ഞോളും. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഒരു ബ്രഷ് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് ഉരച്ച് എരച്ച് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന തരത്തിലേക്ക് ഉരച്ചെടുക്കുവാണേ.
നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ടേബിളിൽ തന്നെ ഇട്ട് ഉരയ്ക്കുന്നത് കൊണ്ട് നന്നായിട്ട് നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടും ഉരച്ച് കഴിയുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും. കണ്ടോ, ഇപ്പോൾ തന്നെ അതിൻ്റെ നല്ല വ്യത്യാസം കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് പൈപ്പിൽ കൊണ്ടിട്ട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നാൽ മാത്രമേ ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പൈപ്പിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണേ. നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. കഴുകുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടത് കഴുകിയെടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. തൂ വെള്ള കളറിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ, ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. കുറച്ച് സമയം ഉണങ്ങിയിട്ട് കഴിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ നല്ല അടിപൊളി തുണിയായിട്ട് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. നല്ല തൂ വെള്ള കളറിൽ കിട്ടും കേട്ടോ, അത് ഞാൻ ഗ്യാരൻറ്റിയാണ്. കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.